നമസ്കാരം, വെട്ട ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. പവൻ ഗോൾ തിരൂർ. വെട്ടം AHMLP സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനം വെട്ടി നശിപ്പിച്ചതിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ ഉദ്യാന സംരക്ഷണ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ശനിയാഴ്ചയാണ് മാനേജ്മെന്റ് പ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഉദ്യാനം വെട്ടി നശിപ്പിച്ചതായി പറയുന്നത്. കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി പറഞ്ഞു. തയ്യിൽ, ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ, പൂഴിങ്കുന്ന് ആലത്തിയൂർ. ഞങ്ങളെ തോട്ടം അവർ നശിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളെ തോട്ടത്തിൽ ഇനിയും ഞങ്ങൾ ചെടികൾ നട്ടു വളർത്തും. ഞങ്ങളെ തോട്ടത്തിൽ ഞങ്ങൾ പഠിക്കാനായി പഠനാവശ്യങ്ങൾക്കൊക്കെ പോവലുണ്ട്. അവരിപ്പോൾ നശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ഞങ്ങളെ തോട്ടത്തിൽ കിളികളും പക്ഷികളും പൂമ്പാറ്റകളും എല്ലാം വരലുണ്ട്. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കണം. ഞങ്ങളുടെ തോട്ടം ഇപ്പോൾ നല്ല സങ്കടപ്പെട്ട അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്ക് അതിൽ നിന്ന് കുറെ ഫലങ്ങളും ലഭിക്കാറുണ്ട്. തെറ്റ് നൽകണം, അവർക്ക് ശിക്ഷ നൽകിയേ മതിയാവും. വെട്ടം AHMLP സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനം വെട്ടി നശിപ്പിച്ച സംഭവമാണ് ഏറെ വിവാദമായിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെയാണ് ഉദ്യാനത്തിലെ ചെടികളുടെ ചില്ലകളടക്കം വെട്ടിമാറ്റിയത്. സംഭവം അറിഞ്ഞെത്തിയ മുൻ PTA പ്രസിഡന്റ് NS ബാബു ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് മാനേജ്മെന്റ് പ്രതിനിധികൾ രംഗത്ത് വന്നിരുന്നു. തുടർന്നാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ ഉദ്യാന സംരക്ഷണ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. മാനേജ്മെന്റ് സാമൂഹ്യ വിരുദ്ധരായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി പറഞ്ഞു. വെട്ടം AHMLP സ്കൂളിൽ കുട്ടികൾ പിടിപ്പിച്ച ഗവൺമെന്റ് പദ്ധതി പ്രകാരം, ഇവിടുത്തെ ഗവൺമെന്റിന്റെ പദ്ധതി പ്രകാരം അധ്യാപകരും PTA കമ്മിറ്റിയും കുട്ടികളും കൂടി നിർമ്മിച്ച ഉദ്യാനം കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മാനേജ്മെന്റിൽ പെട്ട ആളുകൾ നശിപ്പിച്ചു കളഞ്ഞു. നമ്മുടെ മാനേജ്മെന്റിൻ്റെ അകത്തുള്ള ഒരു സ്കൂളിന്, മാനേജ്മെന്റിൻ്റെ അണ്ടറിലുള്ള ഒരു സ്കൂളിനകത്തുള്ള ഇത്തരത്തിലുള്ള സർക്കാർ അംഗീകരിച്ച ഒരു ഉദ്യാനം, ആ ഉദ്യാനം നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാനേജ്മെന്റ് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മാനേജ്മെന്റിന് ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധരാകുന്നൊരവസ്ഥയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. ശരിക്കും മാനേജ്മെന്റ് അതിനെ പരിപാലിക്കുന്നതിന് പകരം വെട്ടി നശിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് വെട്ടി നശിപ്പിച്ചപ്പം ഇവിടെ ഈ ഉദ്യാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ആളുകൾ വലിയ ഒരു മാനസിക പ്രയാസത്തിലായിരുന്നു. അവിടുത്തെ ടീച്ചേഴ്സും അധ്യാപകരും കുട്ടികളൊക്കെ വല്ലാതെ പ്രയാസപ്പെട്ടു. അവരെല്ലാം എന്താ പറയുക, കഴിഞ്ഞ ദിവസം നിന്ന് കരയുന്നൊരവസ്ഥയുണ്ടായി. അത്രയും സങ്കടം അവർക്കുണ്ടായിരുന്നു ഇത് നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇത് നശിപ്പിച്ചതിൻ്റെ പിന്നിൽ മാനേജ്മെൻറ്റിൻ്റെ ആണ് എന്നറിഞ്ഞപ്പം ഇത് വലിയൊരു അരക്ഷിതാവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഒരു കേന്ദ്രത്തിലെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തന്നെ നശിപ്പിക്കുക എന്ന് പറയുമ്പം അതിനകത്ത് എത്രത്തോളം വൈരുദ്ധ്യമുണ്ട് എന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആളുകളെ നശിപ്പിച്ചതിൻ്റെ അതിന് മുൻകൈയെടുത്ത ആളുകളെ എത്രയും പെട്ടെന്ന് അവർക്കെതിരെ കർശന നടപടി ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. ഉദ്യാനം വെട്ടൽ സംഭവത്തിൽ മാനേജ്മെന്റും സ്കൂൾ അധികൃതരും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. സംഭവത്തിൽ സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ വെട്ടം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ.